സർക്കാർ വിലാസം ആനകളുടെ തലവിധിയാണ് ഉദ്യോഗസ്ഥ അനാസ്ഥയും ഫയൽ നീക്കത്തിലെ കാലതാമസവും മൂലമുള്ള ദയനീയ മരണം. അതിന്റെ നേരുദാഹരണമാണ് ഗജപത്മം മാവേലിക്കര ഉണ്ണികൃഷ്ണൻ. ലക്ഷണ തികവുകളുടെ തമ്പുരാനായിരുന്നവനെ 54 വയസ്സിലാണ് നാട്ടാന കേരളത്തിന് നഷ്ടമാകുന്നത്. 1978 മൂന്നാറിലെ മാട്ടുപെട്ടിയിൽ അബദ്ധത്തിൽ കൂട്ടം പെരിഞ്ഞ ഒരു യുവകോമളനായ ആനകുമാരൻ തന്റെ കൂട്ടുകാരെ തേടി ഡാം നീന്തി കടക്കുകയാണ്. നിറഞ്ഞു കവിഞ്ഞ റിസർവോയറിൽ നിന്ന് അവന്റെ തുമ്പിയുടെ അഗ്രം മാത്രമാണ് പുറത്തു കാണാനാവുന്നത്. ആനപ്പിടുത്തത്തിന്റെ അവസാന വർഷങ്ങളായിരുന്നു. മറ്റൊരു മിഷനുമായി ഡാമിന്റെ കരയിലുണ്ടായിരുന്ന വനം വകുപ്പ് ജീവനക്കാർ കുട്ടിയാനയെന്ന് കരുതി അവൻ കരയ്ക്കെത്തുന്നതും കാത്തുനിന്നു. പക്ഷെ നീന്തി കരയ്ക്കെത്തിയത് 7 അടിയിലധികമുള്ള കൊള്ളാവുന്ന ആണൊരുത്തനായിരുന്നു. താപ്പാനകളെ കണ്ട് സ്വന്തം കൂട്ടുകാരാണെന്ന് കരുതി അടുത്തേക്ക് ചെന്ന അവൻ മനുഷ്യ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും താപ്പാനകളായ രവിയും ഗണേശനും സാവിത്രിയും ചേർന്ന് പൊടിമീശ കിളിർത്തു തുടങ്ങിയ ആനയെ കോടനാട് പ്രാഥമിക വിദ്യാലയത്തിലേക്ക് കൊണ്ടെത്തിച്ചു. കാടൻ മുതലിനെ നാടൻ ചെറുക്കനാക്കാനുള്ള ക്ലാസുകൾ, ഇരുന്നും കിടന്നും ചിഹ്നം വിളിച്ചും കടന്നുപോയ നാളുകൾ. 1992 ഉണ്ണികൃഷ്ണൻ മാവേലിക്കര ചക്രപാണിയുടെ പിൻഗാമിയായി, മാവേലിക്കര ശ്രീകൃഷ്ണസ്വാമിയുടെ സ്വന്തമായി. 1992 മാർച്ച് 15 ആനകുമാരന്റെ പടിയേറ്റം നടന്നത്. പാമ്പാടി തമ്പുരാൻ ലക്ഷണ പെരുമാൾ രാജനുമായി രൂപസാദൃശ്യമുള്ള ആനയായിരുന്നു ഉണ്ണികൃഷ്ണൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബോയ്സ് ടീമിൽ 3rd സ്ഥാനക്കാരൻ. ശാന്ത സ്വഭാവിയാണെങ്കിലും പേടി കൂടുതലുള്ള അവന്റെ സ്വഭാവം മൂലം അല്പസ്വല്പം ഓട്ടപ്പാച്ചലുകളൊക്കെ ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുണ്ട്. എങ്കിലും ഒരു മനുഷ്യന്റെ ജീവന് നേർക്ക് ഒരിക്കലും അവന്റെ കോപമുയർന്നിട്ടില്ല. പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം തിടമ്പാനയായും അന്തസ്സുള്ള കൂട്ടാനയായും അണിനിരന്നിട്ടുള്ള ഉണ്ണികൃഷ്ണന് തൃശൂർ പൂരത്തിന് പാറമേക്കാവ് നിരയിൽ അണിനിരക്കാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ഗജരത്നം കളഭകേസരി പട്ടങ്ങൾ നേടിയിട്ടുള്ള ഉണ്ണിക്ക് മദപ്പാട് സമയത്ത് ചട്ടക്കാർ അറിയാതെ ആരോ നൽകിയ മരുന്ന് മൂലം പല്ലുകൾ നഷ്ടപ്പെടുകയായിരുന്നു അത്രേ. പട്ടയും കട്ടിയുള്ളവയും ഒന്നും കഴിക്കാനാകാതെ കഷ്ടത്തിലായ ഉണ്ണിക്ക് പുല്ല് മാത്രമായിരുന്നു അവസാന കാലത്ത് ആശ്രയം. കുറച്ചു നാളുകൾക്ക് ശേഷം ഉദര രോഗവും ബാധിച്ചതോടെ അവശനായ അവനെ ആവശ്യമായ വിദഗ്ധ ചികിത്സ നൽകിയിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്ന് തന്നെയാണ് ആനപ്രേമികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. 2018 ഒക്ടോബർ 10 പുലർച്ചെ 2 മണിക്ക് 54 ഉണ്ണി തന്റെ ദുരിത ജീവിതത്തിൽ നിന്ന് രക്ഷ നേടി. മാവേലിക്കര ഉണ്ണികൃഷ്ണന് പ്രണാമങ്ങളോടെ കയ്യൊപ്പും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.